ഹലോ സ്റ്റുഡൻസ്, വെൽക്കം ബാക്ക് ടു അനദർ ക്ലാസ്, അനദർ ഇംഗ്ലീഷ് ക്ലാസ്. ടുഡേ വി വിൽ ബി ഡീലിംഗ് വിത്ത് ദ ലാസ്റ്റ് സെക്ഷൻ ഓഫ് ദ പോയം റൈസ് ബൈ ചെമ്മനം ചാക്കോ. Do you remember what we did in the last class? We had a discussion on the poem Rice in the previous two classes. ഓർമ്മയുണ്ടോ കഴിഞ്ഞ ക്ലാസ്സിൽ റൈറ്റ് അപ്പ് എങ്ങനെ എഴുതണമെന്നും അതിന് കുറച്ച് ഹിൻസ് ഒക്കെ തന്നിരുന്നു എങ്ങനെയാണ് എഴുതേണ്ടതെന്ന്. ഐ ഹോപ്പ് യു ഗൈസ് ഹാവ് പ്രിപ്പയർഡ് ദ റൈറ്റ് അപ്പ്. നൗ വി വിൽ ഗോ ടു ദ റെസ്റ്റ് ഓഫ് ദ പോയം. ഡു യു റിമെമ്പർ, ദ പോയറ്റ് വാസ് കമ്മിങ് ഹോം hoping to eat a full meal of attikara rice, but when he reaches home he finds out that instead of paddy fields there were only trees. Do you remember what kind of trees? Can you recollect what we did in the previous class? Yes, the field was full of rubber plantation and arachnid trees and deal wood trees. He could not hear the shouts of ploughing. His father is happy and contented with this mission. What mission? The mission for making rubber sheets. He proudly says that this brings better money. Cultivating rice was inconvenient. Government is giving rice to people who do not cultivate rice. This was where we had stopped in the earlier class. He had expectations about paddy, his father, oxen. Ellam poi alle aniyan odi varunnathum ari vaarkunnathum okka pratheeshichirunnu, pakshe adonnum alla sambhavichathu. Ini endana sambhavikkan povunnathu? Let's read on. We'll deal with the last three stanzas of this poem. Okay? So look, take your text, look into it, we'll read it together. My little brother runs in to meet me. I, eager to have a full meal of atikara rice. He is carrying the rations for the whole household. He trips over something and scatters the wheat all over the yard. Above us, a ship of the sky roars northwards, drowning my brother's loud cries. The chief ministers off like an arrow to the center to clamor for more grains. Now flying high above the cash crops, now growing like the trees, since no one here promotes the farming of rice. Can we get some husk from the senate too to make toys with it? I don't know. കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ എന്താ പറഞ്ഞത്? പോയറ്റിൻ്റെ പ്രതീക്ഷകളെക്കുറിച്ച്, അച്ഛനെ കുറിച്ചുള്ള പ്രതീക്ഷകൾ. പക്ഷേ അതെല്ലാം മാറി. അച്ഛനിവിടെ റബ്ബർ മെഷീൻ സെറ്റപ്പ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇനി പ്രതീക്ഷ അനിയനിലാണ്. ഹി സേസ് ദാറ്റ് ഹിസ് ബ്രദർ ഈസ് ഗോയിങ് ടു കം റണ്ണിങ് ആൻഡ് ഷൗട്ട് ടു ഹിസ് മദർ. കൊച്ചേട്ടൻ വരുന്നമ്മേ, മദർ, ബ്രദേഴ്സ് അറൈവ്ഡ്. അതാണോ സംഭവിച്ചത്? ആ ടെക്സ്റ്റ് ഒന്ന് വായിച്ചാലോ. മൈ ലിറ്റിൽ ബ്രദർ റൺസ് ഇൻ ടു മീറ്റ് മീ. ഐ ഈഗർ ടു ഹാവ് എ ഫുൾ മീൽ ഓഫ് അത്തിക്കര റൈസ്. ഇസ് കാരിങ് ദ റേഷൻസ് ഓഫ് ദ ഹോൾ ഹൗസ് ഹോൾഡ്. ഹി ട്രിപ്സ് ഓവർ സംതിങ് and scatters the weed all over the yard. Brother sees him, comes running. Kayil enda ullathu? Sanji undu. Adinte ullil rice aayirikkam. The poet is craving, eager. Kodi undu alle? 4 years in North India, eating only chapatis. But what did his brother have? He has the rations given by the government. വീട്ടിലുള്ള എല്ലാവർക്കുമുള്ള ഭക്ഷണം അതിനകത്തുണ്ട്. പക്ഷെ എന്താ സംഭവിക്കുന്നത്?
Unfortunately, he trips and falls and scatters everything on the floor. സഞ്ചിയിലുള്ള സാധനങ്ങളെല്ലാം അവിടെ സ്കാറ്റർ ചെയ്തു. അരിയായിരുന്നു അത്. വാസ് ഇറ്റ് റൈസ്? റീഡ് ഇറ്റ്. യെസ്. വാസ് ഇറ്റ് റൈസ്? നോ, ഇറ്റ് വാസ് വീറ്റ്. ഗോതമ്പായിരുന്നു. വൈ വീറ്റ് ആസ് റേഷൻ? റിമെമ്പർ, the poet's father had stopped the cultivation of rice. Adhe pole ella karshagarum nelkrishi laabham alla ennu karuthi nirthikkanum. Arikku shaamam kaanum. There would be a shortage of rice, so the government would have supplied wheat, isn't it? So what should the state government do to supply rice to the people? Avarku vera option onnum illa. They will have to ask the central government. Ara chodikya? Ara chodikyum? Central government la poyta ari tharu na ara chodikya? Chief minister, of course. How will he go there? Keralathil ninnu Delhi lekku engena pogum? Mukhyamantri engena pogum? You know the answer. Yes, in a plane. Vimanate kavi engeneya varnikkunnathu? To find out, let's read the next stanza. Above us, a ship of the sky roars northwards, drowning my brother's loud cries. The chief ministers off like an arrow to the center to clamor for more grains. Now flying high above the cash crops, now growing tall like the trees, since no one here promotes the farming of rice. Can we get some husk from the center too, to make toys with it? I don't know. Enda sambhavichathu? Brother is tripping and falling. Swabhavikamayittu aniyan karanju kaanum. Pakshe aa karachil kelkunnundo? While his brother trips and falls, he cries. But that cannot be heard because of the sound of something that is moving above. What is it? Can you read the stanza and tell me? What is roaring northwards? The ship of the sky. Endana ship of the sky? The aeroplane. Aagasha kappal. വടക്കോട്ട് പാഞ്ഞൊരാകാശക്കപ്പൽ. ഹൂ ഇസ് ഇൻ ഇറ്റ്? ദ ചീഫ് മിനിസ്റ്റർ. വെർ ഈസ് ഹി ഗോയിങ്? ഹീ ഈസ് ഗോയിങ് ടു ദ സെൻറ്റർ. വൈ ഈസ് ഹി ഗോയിങ്? ഹി ഈസ് ഗോയിങ് ടു ദ സെൻറ്റർ ടു ക്ലാമർ ഫോർ മോർ റൈസ്. ക്ലാമർ, വാട്ട് ഈസ് ദ മീനിങ് ഓഫ് ക്ലാമർ? ഷൗട്ട് ലൗഡ്ലി ആൻഡ് ഇൻസിസ്റ്റൻ്റ്ലി. ഇവിടെ എന്താ ഉദ്ദേശിക്കുന്നത്? ആവലാതി പറയുക, ബുദ്ധിമുട്ടിച്ച് ചോദിക്കുക. സോ ദ ചീഫ് മിനിസ്റ്റർ ഈസ് ഗോയിങ്. ഹൗ ഡസ് ദ പോയറ്റ് ഡിസ്ക്രൈബ് ദ ജേർണി ഓഫ് ദ ചീഫ് മിനിസ്റ്റർ? യെസ്, ഓഫ് ലൈക്ക് എ നാരോ, അമ്പു പോലെ അല്ലേ. ദ പ്ലെയിൻ ഇസ് ഫ്ലൈയിങ് ഹൈ അബവ് ദോസ് ടാൾ ട്രീസ്, അബവ് ദ ക്യാഷ് ക്രോപ്സ്. Why are there so many trees growing? Ripad marangalunda endondano? Because now the last sentence, no one encourages or promotes the cultivation of rice. Everyone is going behind cash crops. How sarcastic. Chief minister, instead of encouraging the cultivation of rice, is going to the center. So Chemman and Chako is ridiculing the government which promotes cash crop cultivation. And he ends the poem with a question, or rather a doubt. Can we get some husk from the center? Why? Don't forget, he had gone to North India to make toys
ഔട്ട് ഓഫ് ഹസ്ക്സ്. ദാറ്റ് വാസ് ദിസ് ടോപ്പിക് ഓഫ് റിസർച്ച്. അപ്പോൾ ഈ ചോദ്യം ചോദിക്കുമ്പോൾ, ക്യാൻ വി ഗെറ്റ് സം ഹസ്ക് ഫ്രം ദ സെൻറ്റർ ടു എന്ന് ചോദിക്കുമ്പോൾ, ഡു യു തിങ്ക് ദ പോയറ്റ് ആസ്ക് ദ ക്വസ്റ്റ്യൻ ടു റിയലി ഗെറ്റ് ഹസ്ക്? ശരിക്കും ഹസ്കിന് വേണ്ടിയിട്ടാണോ, ഉമിക്ക് വേണ്ടിയിട്ടാണോ കവി ഇത് ചോദിക്കുന്നത്? ജസ്റ്റ് ലുക്ക് അറ്റ് ദ ടോൺ. ഡോണ്ട് യു തിങ്ക് ഇറ്റ് ഇസ് സർകാസ്റ്റിക്? അരി കേന്ദ്രം തരും, പക്ഷെ ഞാൻ 4 വർഷം ഉമിയിൽ നിന്ന് കളിപ്പാട്ടം ഉണ്ടാക്കുന്നത് ഗവേഷണം നടത്തി വന്നതാണ്. അതിന് ഉമി ആരാണ് തരാൻ പോകുന്നത്? അതും കേന്ദ്രത്തോട് ചോദിക്കണോ എന്നാണ് ചെമ്മനും ചാക്കോ ചോദിക്കുന്നത്. വൈ ഡോണ്ട് വി ലിസൺ ടു ദ ഒറിജിനൽ മലയാളം പോയം? ജസ്റ്റ് ലെറ്റ്സ് ലിസൺ ടു ഇറ്റ്. കാലം കാനില്ലാത്തോ കരിക്കായി സർക്കാർ നൽകും, കൊച്ചതിക്ക് രാത്തിച്ചോറുണ്ണുവാൻ കൊതിച്ചെത്തും, കൊച്ചു ചേട്ടനെ കണ്ടൻ അനുജൻ കൊതിച്ചപ്പോൾ, റേഷനും വാങ്ങിക്കൊണ്ടു വരികില്ലയോ തട്ടി, വീണുപോയി മുറ്റത്തെങ്ങും ഗോതമ്പ് തൂളിപ്പോയി, ഉച്ചമാമവൻ തൻ്റെ കരച്ചിൽ വിഴുങ്ങി വന്ന് നൊച്ചയിൽ വടക്കോട്ടു പാഞ്ഞൊരാകാശക്കപ്പൽ, നെൽകൃഷിക്കാകാശദീപം കാട്ടുവാൻ ആളില്ലാഞ്ഞ് ദിക്കെങ്ങും പൊങ്ങും നാണ്യ വിളതൻ മൂളിൽ കൂടി, ഭക്ഷ്യധാന്യങ്ങൾക്കായി മന്ത്രിസത്തമൻ കേന്ദ്ര സർക്കാരിൻ നടുക്കലേക്കമ്പുപോൽ പറക്കുന്നു, ഉമിയിൽ നിന്നും കളിപ്പാട്ടമുണ്ടാക്കാൻ കുറച്ച് ഉമി കിട്ടുമോ കേന്ദ്ര സർക്കാരിൽ അറിഞ്ഞില്ല, ഉമിയിൽ നിന്നു കളിപ്പാട്ടമുണ്ടാക്കാൻ കുറച്ച് ഉമി കിട്ടുമോ കേന്ദ്ര സർക്കാരിൽ അറിഞ്ഞില്ല. ദ പോയറ്റ് ഇസ് മേക്കിംഗ് ഫൺ, കളിയാക്കുകയാണ്, റിഡിക്യൂൾ ചെയ്യുകയാണ്. ദോ ദിസ് പോയം വാസ് റിട്ടൺ ഇൻ 1967, ദ തീം ഇസ് റെലവൻറ്റ് ഈവൻ ടുഡേ. വി ആർ നോട്ട് റെഡി ടു കൾട്ടിവേറ്റ് ഫുഡ് ക്രോപ്സ്. As a result, we have to depend on other states for food. We are not self-reliant. The poet is attacking the attitude of our people who have shifted their crop preference, thus bringing a change in our culture, tradition and lifestyle. ഇതെല്ലാം മാറും. നമ്മുടെ ഫുഡ് ഹാബിറ്റ്സിനെ ഡിപ്പെൻഡ് ചെയ്തുകൊണ്ടാണ് നമ്മുടെ കൾച്ചറും ട്രഡീഷനും ഒക്കെ നിലനിൽക്കുന്നത്. വൺസ് വി ചേഞ്ച് ഇറ്റ്, ഇതിനെല്ലാം തന്നെ മാറ്റങ്ങൾ സംഭവിക്കും. ബട്ട് ക്യാൻ വി ബ്ലെയിം ദ ഫാമേഴ്സ് ഫോർ ദ ഷിഫ്റ്റ് ഇൻ കൾട്ടിവേഷൻ? ആർ ദി ബീങ് പെയ്ഡ് ഫോർ ദിയർ വർക്ക് ആൻഡ് ദിയർ ടോയൽ? Have you read in the newspapers about the plight of the farmers, the protests? A serious topic for discussion, isn't it? The poet is sarcastic, angry, at the same time disappointed too. Look how he ends the poem. Can we get some husk from the sender too to make toys with it? I don't know. ഉമിയിൽ നിന്ന് കളിപ്പാട്ടം ഉണ്ടാക്കാൻ കുറച്ചുമി കിട്ടുമോ കേന്ദ്ര സർക്കാരിൽ? ഐ ഡോണ്ട് നോ, എനിക്കറിയില്ല എന്ന് പറഞ്ഞിട്ടാണ് നമ്മുടെ കവിത അവസാനിക്കുന്നത്. സോ നൗ വി ഹാവ് കം ടു ദി എൻഡ് ഓഫ് ദ പോയം. വാസന്റ് ഇറ്റ് എൻ ഈസി വൺ? സോ ഇൻ ദ ഫസ്റ്റ് പാർട്ട് ഓഫ് ദ പോയം, ഇൻ ദ ഫസ്റ്റ് സെക്ഷൻ, വി ഹാവ് the expectations of the poet. In the second section, we have the reality that the poet had to face. പ്രതീക്ഷിച്ചത് പോലെ അല്ല സംഭവങ്ങൾ നടക്കുന്നതെങ്കിൽ അത് ഹാസ്യത്തിന് കാരണമാകും, അല്ലേ? നമ്മെ ചിരിപ്പിക്കുകയും ചിന്തിപ്പിക്കുകയും ചെയ്ത കുഞ്ചൻ നമ്പ്യാരെ ഓർമ്മയില്ലേ? ജസ്റ്റ് ലൈക്ക് ഹിം, ആ പോയറ്റ്
ചെമ്മനും ചാക്കോ ഓൾസോ മേക്ക് അസ് ലാഫ്. എക്സോസ് ഹാസ് ടു തിങ്ക്, അല്ലേ? ചിരിപ്പിക്കുക മാത്രമല്ല ചിന്തിപ്പിക്കുകയും കൂടിയാണ് ചെയ്യുന്നത്. സോ വി ഹാവ് കം ടു ദ എൻഡ് ഓഫ് ദ പോയം. യു നോ തിങ്സ് ഹാവ് ചേഞ്ച്ഡ്. ഡിഡ് യു ലൈക്ക് ദ പോയം? ഓഫ് കോഴ്സ്. ഇറ്റ് വാസ് റിട്ടൺ ഇൻ എ സിമ്പിൾ ലാംഗ്വേജ്, ഇറ്റ് വാസ് ഈസി ടു അണ്ടർസ്റ്റാൻഡ്. അപ്പോൾ ആദ്യം പറഞ്ഞു, ഇതൊരു ആക്ഷേപഹാസ്യം ഉൾപ്പെടുത്തിയിട്ടുള്ള ഒരു കവിതയാണെന്ന്, സറ്റയറാണെന്ന് തുടക്കത്തിൽ നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. എപ്പോഴും പറഞ്ഞുകൊണ്ടിരിക്കും. വാട്ട് ആർ ദ സറ്റാരിക്കൽ എലിമെൻറ്റ്സ് ഇൻ ദ പോയം? വാട്ട് ആർ ദ ഹ്യൂമറസ് എലിമെൻറ്റ് ഇൻ ദ പോയം? ഫസ്റ്റ്, ഇറ്റ് ഇസ് മെയിൻലി ദ ക്ലാഷ് ബിറ്റ്വീൻ ദ റിയാലിറ്റി ആൻഡ് ദി എക്സ്പെക്റ്റേഷൻ ഓഫ് ദ പോയറ്റ്. ദ ചേഞ്ചസ് ദാറ്റ് ടുക്ക് പ്ലേസ് ഇൻ 4 years. Since you guys are now thorough with it, you will be surely able to write about it. Can you cite the instances of satire in the poem? Parigal onnum koodi onnu visit cheyyam. Satirical elements, the whole poem is satirical, pakshe satirical elements koodalulla korchu varigal namakonnu discuss cheyyadalo. Only fools turn to rice farming for gain, alle? The government gives rice to those who don't have paddy fields. Chief minister is clamoring for more grains. Pine, poet's longing for rice and his brother tripping with the wheat, all this are satirical. Humorous aanu, adodappam satiricalum koodiyaanu. Can we get some has from the center? അല്ലേ, അങ്ങനെ ഒരുപാട് വരികളുണ്ട്. അപ്പോൾ സറ്റാരിക്കൽ എലിമെൻറ്റ്സ് എക്സാമിന് നിങ്ങളോട് ചോദിക്കുകയാണെങ്കിൽ, നിങ്ങൾ അപ്രിസിയേഷൻ എഴുതുമ്പോൾ സറ്റാരിക്കൽ എലിമെൻറ്റ്സ് ഈ വരികളെല്ലാം നിങ്ങൾക്ക് കോട്ട് ചെയ്യാം. ഓൾ ദീസ് ഹാവ് ഗോട്ട് സറ്റാരിക്കൽ എലിമെൻറ്റ്സ് ഇൻ ഇറ്റ്. ഇനി വെൻ യു ആർ ടോക്കിംഗ് അബൌട്ട് എ പോയം, യു ഹാവ് ടു ഡിസ്കസ് അബൌട്ട് ദ ലാംഗ്വേജ് എലിമെൻറ്റ്സ് ഓൾസോ. ഒരു റൈം സ്കീം ഉണ്ടോ ഇതിന്? ഒരു റിതം ഉണ്ടോ? ഉണ്ടോ? നോക്കിയേ. ഇല്ല, അല്ലേ? റൈമില്ല, റിതമില്ല. സോ വി ക്യാൻ കോൾ ഇറ്റ് എ പ്രോസ് പോയം. വി ക്യാൻ കോൾ ഇറ്റ് എ ഫ്രീ വേഴ്സ്. എന്താണ് ഫ്രീ വേഴ്സ്? പ്രാസം, വൃത്തം, ഇതൊന്നുമില്ലാതെ ഒരു കഥ പറയുന്ന രീതിയിൽ ഒരു കവിത, അതിനെ നമുക്ക് ഫ്രീ വേഴ്സ് എന്നാണ് വിളിക്കുക. ഫ്രീ വേഴ്സ്. വാട്ട് അബൌട്ട് ദ ഇമേജറീസ്? We get two different imageries of the same place. ore sthalathe rendu different picture namakku tharunnundu. First section la the nostalgic paddy fields, the sparkling canals, the father with the mud stained dhoti, the oxen, idokku namakku nalloru pen picture aanu varichu kaattunnathu, alle? Nalloru chithra nammada manasil ingena തരുന്നുണ്ട്. പിന്നെയോ, രണ്ടാമതോ, ദ ടോൾ റബ്ബർ ട്രീസ്, അല്ലേ? മരങ്ങളിങ്ങനെ ഈ വയലുകളിൽ മുഴുവൻ എന്താണ് മരങ്ങൾ നിറഞ്ഞു നിൽക്കുന്നു. ടോൾ റബ്ബർ ട്രീസ്, അറാക്നഡ് ട്രീസ്, ഡീൽ വുഡ് ട്രീസ്. അപ്പോൾ യു ക്യാൻ ഇമാജിൻ ദാറ്റ്. അത് വായിക്കുമ്പോൾ തന്നെ നമുക്കതിൻ്റെ ഇമേജറി നമുക്കിങ്ങനെ കാണാൻ പറ്റും. അത്ര ഭംഗിയായിട്ട് മനോഹരമായിട്ടാണ് അത് എഴുതിയിട്ടുള്ളത്. ചെമ്മനം ചാക്കോ വാസ് പോപ്പുലർ, വാസ് ഫേമസ് ഫോർ ഹിസ് വർക്ക് ഫിൽഡ് വിത്ത് ഫൺ ആൻഡ് ഹ്യൂമർ. ബട്ട് ദ തീം ഓൾവേസ് ഹാഡ് സോഷ്യൽ റെലവൻസ്. ഇറ്റ് വാസ് നോട്ട് ജസ്റ്റ് മെൻറ്റ് ഫോർ ഫൺ. ലെറ്റ് എസ് സീ വാട്ട് ഹീ ഹിംസെൽഫ് ഹാവ് ടു സേ അബൌട്ട് ഹിസ് പോപ്പുലാരിറ്റി. ജസ്റ്റ് റീഡ്. ഡിഡ് യു റീഡ് ഇറ്റ്? യെസ്. Though his works were humorous, the topic, the subject was serious, isn't it? Now that we have finished almost everything about the poem, what is your next task? പദ്യം നമ്മൾ പഠിച്ചു കഴിഞ്ഞാൽ പിന്നെ നമ്മൾ ചെയ്യാൻ പോകുന്നത് റൈറ്റിംഗ്.
ആൻഡ് അപ്രിസിയേഷൻ ഓഫ് ദ പോയം. എത്രയോ അപ്രിസിയേഷൻസ് നിങ്ങൾ എഴുതിയിട്ടുണ്ട്. യു ക്യാൻ ഈസിലി ഡു ഇറ്റ്. എന്നാലും ഒന്നും കൂടി പറയാം. ആദ്യം നമ്മൾ എന്ത് ചെയ്യും? കവിയെക്കുറിച്ചും കവിതയുടെ തീമിനെക്കുറിച്ചും കുറച്ചൊരു ഫസ്റ്റ് പാരഗ്രാഫ് ഇൻട്രൊഡക്ഷൻ എഴുതും. പിന്നെ നമ്മൾ ചെയ്യുന്നത് കവിതയുടെ ഒരു ചെറിയ സമ്മറി. ദെൻ യു ടോക്ക് അബൌട്ട് ദ ലാംഗ്വേജ് എലിമെൻറ്റ്സ്. പിന്നെ എങ്ങനെയാണ് സറ്റൈറിക്കൽ എലിമെൻറ്റ്സ്, ആക്ഷേപഹാസ്യം ഇതിലേക്ക് എങ്ങനെയാണ് കവി കൊണ്ടുവരുന്നത് എന്നതിനെക്കുറിച്ച് നമുക്ക് എഴുതാം. പിന്നെ നേരത്തെ നമ്മൾ ഡിസ്കസ് ചെയ്ത ലാംഗ്വേജ് എലിമെൻറ്റ്സ്, ഇമേജറീസ്, റൈം, റിതം ഒക്കെ പറയാം. ദിസ് ഇസ് ഹൗ യു റൈറ്റ് ആൻ അപ്രിസിയേഷൻ ഓഫ് എ പോയം. റിമെമ്പർ ഫോർ യുവർ എക്സാംസ് ഡയറക്റ്റ് അപ്രിസിയേഷൻ ആയിരിക്കില്ല ചോദിക്കുക. യു വിൽ ബി ആസ്ക്ഡ് ടു റൈറ്റ് ആൻ അപ്രിസിയേഷൻ ഓഫ് എ പോയം ദാറ്റ് യു ഹാവ് നോട്ട് സ്റ്റഡീഡ്. നിങ്ങളുടെ ടെക്സ്റ്റിൽ ഇല്ലാത്തൊരു പദ്യം തന്നിട്ട്, ഒരു കവിത തന്നിട്ട് അതിനെക്കുറിച്ചാണ് നിങ്ങൾ അപ്രിസിയേഷൻ എഴുതേണ്ടത്. നിങ്ങൾ ഇതിനു മുമ്പേ വായിച്ചിട്ടില്ലാത്ത ഒരു കവിത നിങ്ങളുടെ ക്വസ്റ്റ്യൻ പേപ്പറിൽ കാണും. യു ഹാവ് ടു റീഡ് ഇറ്റ് ആൻഡ് റൈറ്റ് ആൻ അപ്രിസിയേഷൻ. അത് നിങ്ങൾക്ക് എഴുതാൻ പറ്റണമെങ്കിൽ ഇവിടെ നമ്മൾ പഠിക്കുന്ന കവിതകളുടെ പോയിംസിൻ്റെ അപ്രിസിയേഷൻ യു ഹാവ് ടു റൈറ്റ് ബൈ യുവർ സെൽഫ്. അല്ലേ? അതല്ലേ വേണ്ടത്? എങ്കിലല്ലേ നമുക്കൊരു പ്രാക്ടീസ് ആവുകയുള്ളൂ എങ്ങനെയാണ് എഴുതാൻ. അപ്പം ഈ കവിതയുടെ അപ്രിസിയേഷൻ എങ്ങനെയാണ് എഴുതാമെന്ന് ഞാനിപ്പോൾ നേരത്തെ പറഞ്ഞു. ദ സെയിം മെത്തേഡ് ക്യാൻ ബി യൂസ്ഡ് ഫോർ റൈറ്റിംഗ് അപ്രിസിയേഷൻ ഫോർ ഓൾ പോയിൻറ്റ്സ്. And sometimes you will be asked to compare poems. തന്നിട്ടുള്ള കവിതയും നിങ്ങളുടെ ടെക്സ്റ്റിൽ നിന്ന് പഠിച്ചിട്ടുള്ള കവിതയും ഇത് തമ്മിൽ കമ്പയർ ചെയ്യാൻ വേണ്ടിയിട്ടായിരിക്കും അപ്രിസിയേഷൻ എഴുതാൻ പറയും. അതോടൊപ്പം ഇത് കമ്പയർ ചെയ്യാനും പറയും. അപ്പം നിങ്ങൾക്ക് എന്ത് ചെയ്യാം? ഏകദേശം സെയിം ടോപ്പിക് ആയിരിക്കാം. അപ്പം ഏത് കവിതയുമായിട്ട് കമ്പയർ ചെയ്യാനാണോ ചോദിച്ചിട്ടുള്ളത് അതുമായിട്ട് ഒരു തിമാറ്റിക് കണക്ഷൻ ഉണ്ടാവും. ദർ വിൽ ബി സം കൈൻഡ് ഓഫ് കണക്ഷൻ. സോ യു ഹാവ് ടു ഫൈൻഡ് ഔട്ട് ദാറ്റ്. ഫോർ ദാറ്റ് യു ഹാവ് ടു റീഡ് ദ പോയം. ആൻഡ് ദെൻ യു ക്യാൻ റിസോർട്ട് ടു ദ സെയിം മെത്തേഡ്. യു ക്യാൻ റൈറ്റ് ദ ഇൻട്രൊഡക്ഷൻ, യു ക്യാൻ ടോക്ക് അബൌട്ട് ദ തീം, യു ക്യാൻ റൈറ്റ് അ ഷോർട്ട് സമ്മറി ഓഫ് ദ പോയം. അറ്റ് ദ സെയിം ടൈം യു ക്യാൻ റൈറ്റ് അ ഷോർട്ട് സമ്മറി ഓഫ് ദ പോയം ദാറ്റ് യു ഹാവ് ഓൾറെഡി സ്റ്റഡീഡ്. ആൻഡ് ദെൻ you can just compare the theme, the language elements. ഇതൊക്കെ ഇതിന് മുന്നേ ചെയ്തിട്ടുണ്ട് നിങ്ങൾക്കറിയാമെന്ന് എനിക്കറിയാം. എന്നാലും ഒന്നും കൂടി പറയുകയാണ്. ഇനി let us discuss some possible questions for your exams. Both this poem and the previous lesson, what was it? ഓർമ്മയുണ്ടോ? When a sapling is planted. ഇതിന് രണ്ടിനും they have got something common. Then another, yes, both are dealing with the change in environment, how man has changed or destroyed the environment. So you can expect a question on that topic. It can be an article, an essay, a speech. For example, ഈ ഒരു ക്വസ്റ്റ്യൻ നോക്കിയേ. റൈറ്റ് എ ലെറ്റർ ടു ദ എഡിറ്റർ ഓഫ് എ ലോക്കൽ ന്യൂസ് പേപ്പർ അബൌട്ട് ദ ഹസാർഡ്സ് ഓഫ് എൻവയൺമെൻ്റൽ പൊല്യൂഷൻ. ലെറ്റർ ഒരു എഡിറ്റർക്ക് എഴുതാൻ വേണ്ടിയിട്ട്. ഇനി വേറൊരു ക്വസ്റ്റ്യൻ, ലെറ്റർ എഴുതാൻ അറിയാമല്ലോ, ലെറ്റർ ടു ദി എഡിറ്റർ. അനദർ ക്വസ്റ്റ്യൻ, എവറി ഇയർ 23rd December is celebrated as National Farmers Day in India. You work in a local channel and you decide to interview a farmer who has won
ദ കർഷക ശ്രീ അവാർഡ്. പ്രിപ്പയർ 6 ക്വസ്റ്റ്യൻസ് ടു ആസ്ക് ഹിം. ഒരു ഫാമറെ ഇൻ്റർവ്യൂ ചെയ്യാൻ 6 ചോദ്യങ്ങൾ, ഇതാണ് ക്വസ്റ്റ്യൻ. സോ ക്യാൻ സമൺ ഹെൽപ്പ് മീ വിത്ത് ദീസ് ക്വസ്റ്റ്യൻസ്? യെസ്, യെസ്. ലെറ്റ്സ് വാച്ച് ദീസ് 6 ക്വസ്റ്റ്യൻസ്. Question number 1. Mr. Balakrishna, what was your very first thought that you had when you heard that you are the recipient of 2020 Karshaka Shri Award? Question number 2. How long you have been into farming and what brought you into farming? My question number 3 is, what is your most consistent crop in terms of making a good profit? How do you deal with weeds? Do you use any kinds of insecticide or pesticide? My question number 4 is, what is your yield increasing technique? Here comes my question number 5. What are the issues you have been facing during the COVID-19 pandemic? And my 6th question is, how do you see your role as a farmer in the community? And my last question, what do you think that the government should do to change the farming industry? Thank you. Those were some of the questions that can be asked. There are many more. So this was just given as a model. You can come out with your own questions. Now please do write down your answers to these questions and submit it to your teacher. So I hope things are clear. Don't be worried. Stay happy. Prepare for your exams. They are approaching soon. Stay safe. Stay happy. Thank you.